വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതു പുതൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഉറങ്ങിക്കിടന്ന 4 വയസ്സുകാരനെ സഹോദരൻ കറിക്കത്തിക്കൊണ്ട് കുത്തിക്കൊന്നു. കുത്തേറ്റ ഇളയ സഹോദരന്റെ നില അതീവ ഗുരുതരമാണ്. സംഭവത്തിൽ കോയമ്പത്തൂരിൽ പഠിക്കുന്ന ജ്യേഷ്ഠ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി നടുവട്ടം കൂർക്കപ്പറമ്പിൽ പട്ടാരത്തു വീട്ടിൽ ഇബ്രാഹിമിന്റെ മകൻ മുഹമ്മദ് ഇബ്രാഹിമാണ് മരിച്ചത്. നിരപ്പറമ്പ് ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥിയാണ്. ഇളയ സഹോദരൻ അഹമ്മദ് ഇബ്രാഹിമിനെയാണ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇവരെ ആക്രമിച്ച സഹോദരൻ നബീൽ ഇബ്രാഹിമിനെയാണ് കൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്തത്. സോളൂർ RVS മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി അവസാന വർഷ വിദ്യാർത്ഥിയാണ് പ്രതി. എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമയ്ക്ക് സമാനമായ ഇളയ കുട്ടികളോടുള്ള മാതാപിതാക്കളുടെ അമിത വാത്സല്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് നിഗമനം. പ്രതി ലഹരിക്ക് അടിമയാണോ എന്ന് പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു. ശനിയാഴ്ച അർദ്ധരാത്രിയിലാണ് നാടിനെ നടുക്കിയ സംഭവം. അത്താഴത്തിന് ശേഷം സഹോദരങ്ങളെ തന്റെ മുറിയിൽ നബിൽ കിടത്തുകയായിരുന്നു. കുട്ടികളുടെ കരച്ചിൽ കേട്ട് തൊട്ടടുത്ത മുറിയിൽ കിടന്ന സഹോദരി നജ്ബ എത്തിയപ്പോഴാണ് സഹോദരങ്ങൾ കുത്തേറ്റു കിടക്കുന്നത് കണ്ടത്. മാതാപിതാക്കളുടെ മുറി പുറത്തുനിന്നും പൂട്ടിയിരുന്നു. കുത്തേറ്റ കുട്ടികളെ വളാഞ്ചേരിയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുഹമ്മദിനെ രക്ഷിക്കാനായില്ല. ഇവരുടെ കഴുത്തിലും നെഞ്ചിലും മാരകമായി പരിക്കേറ്റതായി ഡോക്ടർ പറഞ്ഞു. ചികിത്സയിൽ കഴിയുന്ന കുട്ടി അപകടനില തരണം ചെയ്തിട്ടുണ്ട്. വീട്ടുകാർ നൽകിയ വിവരത്തെ തുടർന്നാണ് നബീലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതി കുറ്റം സമ്മതിച്ചതിനാൽ ഇന്നലെ ഉച്ചയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വീടിന് പുറത്തെ റോഡിലെ മരച്ചുവട്ടിൽ നിന്നും കുത്താൻ ഉപയോഗിച്ച കത്തി പോലീസ് കണ്ടെടുത്തു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ഒറ്റപ്പാലം കോടതി റിമാൻഡ് ചെയ്തു. മരിച്ച കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.